പറയാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും കൊറേ പറയാനുണ്ടാവും. മെയിൻ ഞങ്ങൾ ചെയ്യുന്ന കാര്യം തല്ലെടുത്ത മാത്രം. ഇന്നലെ പോലും കല്യാണ തലേന്നാണ് ഇന്നലെ പോലും പൊരിഞ്ഞിട്ട് കരച്ചിൽ വരെ ഞങ്ങൾ അത്രയും ഇടിപിടിച്ച് മാത്രം നിന്നേച്ചത്. പക്ഷെ എന്നിരുന്നാലും ഭയങ്കര സ്നേഹം ഉള്ളിന്റെ ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കും അവള് പോണെന്നൊരു ഇത് അറിഞ്ഞപ്പോഴേക്കും വീട്ടിലില്ലല്ലോ, എല്ലാം ഇനി സെപ്പറേറ്റ് ആണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേക്കും ഒരു സങ്കടം നല്ലപോലെ ഉണ്ട്. ആളൊരു നമ്മളെന്ത് പറഞ്ഞാലും അങ്ങനെ മറുത്ത ഇത് പറയാത്ത സാന്ദ്ര കുഴപ്പമൊന്നുമില്ല, നല്ല കൊച്ചാണ്. എല്ലാം നല്ല അടുക്കും ചിട്ടയായിട്ട് എല്ലാം ചെയ്തോളും. മാങ്ങ വേണോന്ന് പറഞ്ഞിട്ട് മാങ്ങ പറിച്ചു കൊടുക്കാനിട്ടേ വേഗം ഒരു കല്ല് എറിഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ചില്ല് പൊട്ടിച്ച് അങ്ങനെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ചെറുതായിരുന്നപ്പോ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായില്ല. ആള് നല്ല ഒരു പഞ്ചപാവം. കാഞ്ചനം പെയ്യുന്ന കല്യാണമേളം അഞ്ജന കണ്ണെഴുതി നിന്നു പെൺമേഘം പൊൻപുടവ നെയ്യാൻ തുടങ്ങി പുലക്കാലം താലിക്കു പൊന്നുമായി തിങ്കളിൻ താലം കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ കരളിലെ മോഹം തളിരണിയാന അവരിരു പേരും തപം ചെയ്തു. ഞാൻ ഇവളെ പരിചയപ്പെട്ട് ഒരു 2-3 മാസം കഴിഞ്ഞ ശേഷമാണ് സാന്ദ്ര ഞാനായിട്ട് നമ്മൾ കൂടുതലൊരു കമ്പനിയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ മെസ്സേജിലാണെങ്കിലും ഇപ്പൊ വീട്ടിലൊരു വർത്തമാനം പറയുമ്പോഴാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ എന്താ പറയാ, നല്ലൊരു കോമഡി പോലെ വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ലൊരു ജോളി ടൈപ്പിൽ വർത്തമാനം പറയുന്ന ഒരാളാണ് സാന്ദ്ര. ശ്രീലകം വാഴുന്ന ദേവി പ്രാണമന്ത്രമുണർത്തുന്ന ദേവി തപസിരിക്കും സ്നേഹമനസ്സുകൾക്കാശ്വാസമേകി ഒഴുകുന്ന ദീപങ്ങൾ തൊഴുകൈ നാളങ്ങൾ അതു കണ്ടു കൈനീട്ടി തിരുവരമേകാനായ അനുരാഗരാവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. ഹാപ്പി മാരീഡ് ലൈഫ്. അവൾ ആഗ്രഹിച്ച പോലെ കിട്ടി. അത് മംഗളമായിട്ട് പോട്ടെ. സാന്ദ്രക്ക് വിവാഹ മംഗളാശംസകൾ നേരുന്നു. സാന്ദ്രക്ക് വിവാഹ മംഗളാശംസകൾ നേരുന്നു.